സഞ്ജയ് ഹായ്, വെൽക്കം ടു അവർ ചാനൽ. ഓക്കെ, ഇത് സഞ്ജയുടെ വണ്ടിയല്ലേ? ഇത് ഏതാ മോഡല്? 2020 വണ്ടിയല്ലേ? TSI. ഓക്കെ. എങ്ങനെ? 1 ലിറ്റർ TSI ആണ്, ഏറ്റവും പുതിയ എഞ്ചിൻ. 1.2 അല്ല. അപ്പൊ വണ്ടി മോഡിഫൈ ചെയ്യാൻ തന്നെയായിട്ട് നോക്കിയെടുത്താണ് TSI തന്നെ. എന്തൊക്കെ ചെയ്തിട്ടുണ്ട് വർക്ക്? BMCയുടെ എയർ ഫിൽറ്റർ ചെയ്തിട്ടുണ്ട്. സ്പ്രിങ്സ് ഇട്ടിട്ടുണ്ട്. സ്പ്രിങ്സ് ഏതാ തന്നെ? ഐ ബാക്കിന്റെ സ്പ്രിങ് ആയിട്ടേക്കണേ. എഞ്ചിൻ സൈഡ് കോഡ് 6 അല്ലേ? കോഡ് 6ന്റെ സ്റ്റേജ് 1 ആണോ? സ്റ്റേജ് 2 അല്ലേ ചെയ്തേക്കണേ? ഓക്കെ. പിന്നെ അലോയ്സ് വന്നിട്ട് GTR Pro. പിന്നെ വന്നിട്ട് റെമസിന്റെ ആണ് എക്സോസ്റ്റ് ചെയ്തിരിക്കണേ. ഡുവൽ എക്സോസ്റ്റ് അല്ലേ? അത് എന്ത് മുടക്ക് വന്നു? 51 ഏകദേശം ആ റേറ്റ് വന്നു. അത് കോഡ് 6 തന്നെ ആയിരിക്കും. ഗ്രിഡ് 7 തൃശ്ശൂര്. ഓക്കെ. എങ്ങനെയുണ്ടോ ചെയ്തിട്ട് പെർഫോമൻസ്? സൗണ്ടും എല്ലാം ഉണ്ട്, പെർഫോമൻസും ഉണ്ട്. ഓക്കെ. നമുക്ക് ഏകദേശം ഒരു ഫ്യൂൽ എക്കണോമി ചോദിക്കണ കാര്യമില്ല. എന്തെങ്കിലും ഡ്രോപ്പ് വന്നോ? 12-13. ഇപ്പൊ ഏകദേശം ഒരു TSI ഉപയോഗിക്കുന്ന മിക്ക ഓണേഴ്സിന്റെ ഏകദേശം ഒരു മൈലേജ് അത് തന്നെ ആയിരിക്കുമല്ലോ. ഓക്കെ. ലോക്കൽ ഓട്ടത്തിന് കിട്ടും. പിന്നെ എന്തെങ്കിലും എക്സ്ട്രാ ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും ഇൻസൈഡോ? ബമ്പർ ലിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളേ ഉള്ളൂ. ഹെഡ്ലൈറ്റ്, ടെയിൽ ലാമ്പ് ഒക്കെ സ്റ്റോക്ക് അല്ലേ? സ്റ്റോക്ക് തന്നെ.